I can feel the blood creeping up from the heathens. Got will, got fight, got. Hi friends, AImy the vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എന്താണ് നിങ്ങളുമായി ഡിസ്കസ് ചെയ്യണേന്നുള്ളത് നിങ്ങൾക്ക് കമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതന്നെ ഇവരുടെ ഈ ഒരു രോമം ഭയങ്കര പ്രശ്നമല്ലേ? നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം നമുക്ക് വീട്ടിലെ ഡോഗ്സിനെയും കാറ്റ്സിനെയും ഒക്കെ വളർത്തുന്നവർക്ക് നിരന്തരമായിട്ടുള്ള തലവേദനയാണ്. ഇവര് മേത്തും അവിടെയൊക്കെ കയറി ഇരുന്നിട്ട് ഫുള്ള് രോമങ്ങള്. അപ്പൊ അതിന് ഞാൻ ഇന്ന് ഒരു റെമഡി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്കത് എന്താണെന്ന് നോക്കാം. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും ലൈക്കും കമന്റും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഇതാണ് നമ്മുടെ മൈനമോള്, ഇത് നമ്മുടെ ജൂണുമോള്, ഇതിന്റെ ഇടയിൽ കിടക്കുന്ന ആള് ലക്കീസ്. ഓക്കെ, അപ്പൊ ഇതാണ് എന്റെ കയ്യിലെ റെമഡി എന്ന് പറയുന്നത്. നിങ്ങൾ പലർക്കും ഇത് അറിയായിരിക്കും, പലരും ഇത് ഉപയോഗിക്കുന്നവരായിരിക്കും. അപ്പൊ ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. ഇതാണ് ഡോഗ്സിന്റെയും കാറ്റ്സിന്റെയും ഒക്കെ ഫർ റിമൂവർ എന്ന് പറയുന്നത്, ഹെയർ റിമൂവ് ചെയ്യുന്നത്. നമുക്ക് ഇപ്പൊ വാക്യൂം ക്ലീനറൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തായാലും ഇലക്ട്രിസിറ്റി വേണം. ഇത് നമുക്ക് ബാറ്ററിയോ ഇലക്ട്രിസിറ്റിയോ ഒന്നുമില്ലാതെ തന്നെ നമ്മുടെ ഡ്രസ്സിലും അതുപോലെ കാർപ്പറ്റിലും സോഫ അങ്ങനെയുള്ള എവിടെയൊക്കെ ഇവരുടെ രോമം പൊഴിഞ്ഞിട്ടുണ്ടോ അതൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഉപകരണമാണ്. അപ്പൊ നമുക്കിത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിപ്പോ ഇത് ആമസോണിൽ നിന്നാണ് ഇത് വാങ്ങിയിട്ടുള്ളത്. ഇത് നമുക്ക് പല പ്രൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. $2.99 തൊട്ട് എബവ് വരെ നമുക്ക്, അതിന് മുകളിലേക്ക് നമുക്ക് പല കാറ്റഗറി ആയിട്ട് നമുക്ക് കിട്ടും. അപ്പൊ അതിനനുസരിച്ച് അതിന്റെ ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. ഇതിപ്പോ നമുക്ക് 2 എണ്ണാണ് ഇതിലുള്ളത്. ഇത് ചെറിയ മോഡല് കണ്ടോ, നമുക്ക് പോക്കറ്റില് ടൈപ്പായിട്ട് യൂസ് ചെയ്യുന്നത്. ഇതാണ് കുറച്ച് വലിയ മോഡല്, നമ്മുടെ ഇപ്പൊ സോഫ അല്ലെങ്കിൽ ഡ്രസ്സിലൊക്കെ ആയത് നമുക്ക് റിമൂവ് ചെയ്യാനായിട്ട്. അപ്പൊ നമുക്കിത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോ ഇതിന്റെ പാർട്സ് നമുക്കൊന്ന് നോക്കാം. നമ്മൾ ഈ ഒരു ഹാൻഡിൽ വെച്ചിട്ടാണ് നമ്മൾ മുടിയൊക്കെ റബ്ബ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ ഇൻസേർട്ട് ചെയ്യുന്നു ഒറ്റ വരി. അപ്പൊ നമുക്കിവിടെ ക്ലീൻ ആവും. അപ്പൊ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, എവിടെയാണ് ഇതിന്റെ ഈ ഒരു ഹെയർ സ്റ്റോർ ആവുന്നത്? കണ്ടോ, ഇതിന് താഴെ ഇതുപോലൊരു ബോക്സ് ഉണ്ട്. ഈ ബോക്സിലായിരിക്കും ഈ ഹെയറുകൾ വന്നിട്ട് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുക. അപ്പൊ നമുക്കിത് ക്ലീൻ ചെയ്ത് കളയാവുന്നതേ ഉള്ളൂ. മൈന ഭയങ്കരമായിട്ട് പരതാണ്. ഇത് എന്താണ് ഒരു പരിചയമില്ലാത്തൊരു ടീഷർട്ടൊക്കെ ഇവിടെ കൊടുത്തിട്ട് അമ്മ ജാതി സംസാരമൊക്കെ ആണല്ലോ എന്നുള്ളത്. അപ്പൊ ഞാനും കൂടി വേണമെങ്കിൽ സ്പോൺസർ ചെയ്യാവുന്ന രീതിയിൽ അവളും കുറച്ച് പോയിട്ട് കുടയുന്നുണ്ട്. ഇതേ നമ്മുടെ ഓച്ചുമോള് എന്നെ വീഡിയോയിൽ കാണിക്കും അമ്മേ എന്ന് പറഞ്ഞിട്ട് അവളും ആ ടീഷർട്ടിലൂടെ നടക്കുന്നുണ്ട്. അപ്പൊ നമുക്കിത് എങ്ങനെയാണെന്ന് ഡെമോ നോക്കാം. അപ്പൊ നിങ്ങൾക്ക് ഞാൻ ഡെമോ കാണിക്കാനായിട്ട് ഒരു പഴയ ടീഷർട്ടാണ് എടുത്തിരിക്കുന്നത്. അതിൽ നല്ല ഡാർക്ക് ബ്ലൂ ബ്ലാക്ക് കളറാണ്. അപ്പൊ പെട്ടെന്ന് രോമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാനായിട്ട് പറ്റും. നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാം. അപ്പൊ നമുക്കിതിലൊന്നും ഒരു രോമങ്ങളില്ല. അപ്പൊ ഞാൻ വളരെ സംഘടിപ്പിച്ച കുറച്ച് രോമങ്ങൾ ഉണ്ട് ഇതില്. അപ്പൊ ഞാനതൊന്ന് നമുക്കിവിടെ നിന്ന് അപ്ലൈ ചെയ്യാം. ഇപ്പൊ നോക്കിയേ, ഇപ്പൊ ഇതില് നിറച്ച് ഇവരുടെ രോമങ്ങളാണ്. ഇപ്പൊ നമ്മളിത് ജസ്റ്റ് വെറുതെ തട്ടിക്കളഞ്ഞത് കൊണ്ടൊന്നും ഇത് പോവില്ല. നമ്മളിപ്പോ വാഷ് ചെയ്താലും അത് ശരിക്കും പോണമെന്നില്ല. അപ്പൊ നമുക്കിത് എങ്ങനെ മാറ്റാം എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാവരും കാണുക. അപ്പൊ നമ്മൾ ആദ്യം ഇതിങ്ങനെ ഊരിയെടുക്കുന്നു. ഇതിന് 2 സൈഡ് ഉണ്ട് കേട്ടോ. നോക്കിയേ, ഒരു പരിവരിപ്പുള്ള ഒരു ഇതാണ് 2 സൈഡിലും. ഓക്കെ, അതിനുശേഷം നമ്മള് ഇങ്ങനെ ഒരു പ്രാവശ്യം എടുക്കുന്നു. നോക്കിയേ, കണ്ടോ, ഇത് നിറച്ച് മുടിയുണ്ട്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ഉള്ളിലിട്ട് ഒറ്റ വലി. നോക്കൂ, വീണ്ടും നമ്മൾ ഇതുപോലെ അപ്പൊ ഫ്രണ്ട്സ്, നിങ്ങൾ വ്യത്യാസം നോക്കൂ. ഞാൻ കുറച്ച് ഭാഗം മാത്രമേ ഇത് ഉപയോഗിച്ച് ക്ലീൻ ചെയ്തിട്ടുള്ളൂ. കണ്ടോ,
നമുക്ക് അവിടെ ഒരു ഹെയർ പോലും നമുക്ക് കാണത്തില്ല. കണ്ണാൽ ഇവിടെ നോക്കിയേ. അപ്പോൾ ഇതെനിക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം ഞാനും ഒരുപാട് നാളായിട്ട് ഇനി എന്ത് ചെയ്യും, കാരണം നമ്മുടെ വീട്ടിലിപ്പോൾ 6 പേരാണ് മക്കളുള്ളത്. അപ്പോൾ ഇവർക്ക് ചില സമയങ്ങളിൽ നിങ്ങൾക്ക് അറിയാലോ നല്ല പോലെ മുടി പൊഴിയും. നമ്മൾ നേരത്തെ ടീഷർട്ടിന്റെ മുകളിൽ നിന്നൊക്കെ അവരുടെ രോമം നല്ലപോലെ ഇത് ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് എങ്ങനെയാണ് ഇതിൽ നിന്ന് മാറ്റണേ നോക്കാം. ഇതിന് താഴെയായിട്ട് ഇങ്ങനെ ഒരു ബോക്സ് കാണാം. ഇതിലാണ് ആ രോമങ്ങളൊക്കെ വന്ന് സ്റ്റോർ ചെയ്ത് വെക്കുക. നമ്മൾ സൂക്ഷിച്ച് മെല്ലെ തുറക്കുക. നോക്കൂ, കണ്ടോ? നമുക്കിതില് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. കണ്ടത് ഇത്രത്തോളം രോമം ആ ഒരു ടീഷർട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നെ സംബന്ധിച്ച് ഇതൊരു പ്രൊഡക്റ്റിന്റെ റിവ്യൂ മാത്രമല്ല, എനിക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ട് തോന്നി. കാരണം നമ്മൾ ഒരുപാട് നാളത്തെ എൻ്റെ ഒരു പ്രശ്നമായിരുന്നു, എന്ത് ചെയ്യാൻ പറ്റും ഇങ്ങനെ ഈ സോഫയിലും അവിടെ ഇവിടെ ഒക്കെയുള്ള ഈ ഒരു രോമൊക്കെ എങ്ങനെ കളയാമെന്ന്. അപ്പൊ ഇത് വളരെയധികം യൂസ്ഫുൾ ആണ്. പ്രത്യേകിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവര് മേത്ത് വന്നിട്ട് ഇവരുടെ സ്നേഹം പ്രകടിപ്പിക്കുക എന്ന് പറയുന്നത് മേത്ത് കയറി നരങ്ങലാണ്. അപ്പോൾ നമ്മൾ എന്താ പറയാ ഡ്രസ്സിലൊക്കെ മുഴുവനാവും. നമുക്ക് വീട്ടിലെ ഡ്രസ്സാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ വല്ല ഫംഗ്ഷനോ ഒരിടത്തേക്കും പോവാൻ നിൽക്കുമ്പോഴായിരിക്കും ഇവരെ, പക്ഷെ അവരോട് നമ്മൾ അങ്ങനെ പെട്ടെന്ന് ദേഷ്യം കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് സങ്കടമാവും. ഞാൻ കാണിക്കാറില്ല. ഞാനിപ്പോ എന്തെങ്കിലും ഏപ്രണോ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്തിട്ടായിരിക്കും ഞാൻ അവരെ പോണ സമയത്തൊന്ന് കൊഞ്ചിക്കുക. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാനിങ്ങനെ ഒരുപാടായി അന്വേഷിക്കണം, എന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരുപാട് പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടുള്ള റിവ്യൂസ് വന്നിരുന്നു. പക്ഷെ ഞാനിപ്പോൾ അതിൽ ഞാൻ എന്താ പറയുക, 2 കൽപ്പിച്ച് വാങ്ങുക എന്ന് പറയില്ലേ, അങ്ങനെ ഞാൻ ആമസോണിൽ ബുക്ക് ചെയ്ത് മേടിച്ചതാണ്. കാരണം ഇപ്പൊ നിങ്ങളിപ്പോ ഈ കണ്ട ഹെയർ പോലെയൊന്നും നമുക്ക് അത്രയും അങ്ങോട്ട് വരില്ല. ഞാൻ കുറച്ച് കൂടുതലായിട്ട് എല്ലാവരുടെയും പെറുക്കി കിട്ടിയതൊക്കെ അടിച്ചു വാരിയതൊക്കെ കിട്ടിയത് നിങ്ങൾ ഡെമോ കാണിച്ചു തന്നാണ്. പക്ഷെ അപ്പൊ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ വീട്ടിലെ ഡോഗ്സ് അല്ലെങ്കിൽ കാറ്റോ ഉള്ളവർക്ക് ഇങ്ങനൊരു സംഭവം നിങ്ങളുടെ വീട്ടിൽ ഉണ്ടായിരിക്കണം. ഇത് വളരെ യൂസ്ഫുൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. വീണ്ടും ഇതുപോലെയുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് വരാം. അതുവരേക്കും ബൈ ബൈ.